ಕರ್ನಾಟಕ ಗಡಿ ಪ್ರದೇಶವಾದ ತಲ್ಪಾಡಿ ಆರ್ಟಿಒ ತಪಾಸಣಾ ಕೇಂದ್ರದ ಸಮೀಪದಲ್ಲಿ ಕಾಸರಗೋಡು ಕೆಫೆ ಎಂಬ ಹೆಸರಿನಲ್ಲಿ ಸ್ಥಾಪಿಸಲಾದ ಕೆಫೆಯನ್ನ ಕೇರಳದ ಕಂದಾಯ ಸಚಿವ ಇ ಚಂದ್ರಶೇಖರನ್ ಉದ್ಘಾಟಿಸಿದರು. ಕಾಸರಗೋಡು ಜಿಲ್ಲಾಧಿಕಾರಿ ಸಜಿತ್ ಬಾಬು ಅವರು ಮಾತನಾಡಿ, ಕಾಸರಗೋಡು ಜಿಲ್ಲೆಯ ತಲಪಾಡಿಯಿಂದ ಕಾಲಿಕಡಬು ತನಕದ ರಾಷ್ಟ್ರೀಯ ಹೆದ್ದಾರಿ ಬದಿಗಳಲ್ಲಿ ಸುಮಾರು 8 ಈ ರೀತಿಯ ಯೋಜನೆಗಳನ್ನು ರೂಪೀಕರಿಸಲಾಗಿದೆ. ಯಾತ್ರಿಕರಿಗೆ ಅಲ್ಪ ವಿಶ್ರಾಂತಿಯನ್ನ ಪಡೆಯಲು ಅವರಿಗೆ ಅವಶ್ಯಕವಾದ ಉತ್ತಮ ಆಹಾರವನ್ನು ನೀಡುವ ಉದ್ದೇಶದಿಂದ ಸರ್ಕಾರ ಇಂತಹ ಕೆಫೆಗಳನ್ನು ಸ್ಥಾಪಿಸಿದೆ ಎಂದರು. നല്ല സൗകര്യപ്രദമായ ഇത്തരം കേന്ദ്രങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ളൊരു പദ്ധതിയാണ് തുടക്കം കുറിക്കുന്നത്. നമ്മളെല്ലാവരും യാത്ര ചെയ്യുന്നവരാണ്. യാത്ര ചെയ്യാത്തവരിന്ന് കുറവാണ്. പ്രത്യേകിച്ച് ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ യാത്രക്കിടയിൽ സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ എല്ലാവരും യാത്ര ചെയ്യുന്നു. അത്യാവശ്യമായ ടോയ്ലറ്റ് സൗകര്യങ്ങൾ പോലും ഇല്ലാത്ത വിധത്തിലാണ് നമ്മുടെ യാത്രയെല്ലാം നടക്കുന്നത്. അതിനുവേണ്ടി ആളുകൾ പെടുന്ന പാട് വളരെ വലുതാണ്. ജീവികൾക്ക്, മനുഷ്യർക്ക് എല്ലാവർക്കും ആവശ്യമായ വിധത്തിൽ അത്യാവശ്യ ഘട്ടങ്ങളിൽ പ്രാഥമിക കൃത്യം നിർവഹിക്കുന്നതിന് വേണ്ടിയുള്ള സൗകര്യങ്ങൾ ഇല്ലാതെ പോയാൽ അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ, പ്രത്യേകിച്ച് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം സൗകര്യങ്ങൾ ഇല്ലാതെ പോകുന്നത് കൊണ്ട് നേരിടുന്ന പ്രയാസങ്ങൾ ചില്ലറയൊന്നുമല്ല. ಸಿಪಿಐ ನೇತರಾದ ಜಯರಾಮ್ ಬಲ್ಲಂಕುಡೇಲ್, ದಯಾಕರ್ ಮಾಢ, ಡಿವೈಎಫ್ಐ ಕುಂಜತ್ತೂರು ವಿಲೇಜ್ ಸಮಿತಿಯ ಅಧ್ಯಕ್ಷ ಮುನೀರ್ ತುಮಿನಾಡು, ಕೆಫೆಯನ್ನ ಚಲಾಯಿಸಲು ಗುತ್ತಿಗೆ ಪಡೆದ ಹಾಜಿ ಕಣ್ಣನ್, ಅಖ್ತರ್ ಹುಸೇನ್ ಸಲೀಂ ಸೇರಿದಂತೆ ಮತ್ತಿತರರು ಈ ಸಂದರ್ಭ ಹಾಜರಿದ್ದರು.